പെയിനും ബാക്ക് പെയിനും ഒക്കെ ഉണ്ടായിരുന്നു. ഈ ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റാണ് ചെയ്തത്. ഒരു നല്ല റിലാക്സേഷൻ ഉണ്ട്. സ്റ്റിഫുണ്ട് കേട്ടോ. ട്രപ്പീസിയത്തിൽ മൊബൈലുകളെക്കാൾ കൂടുതലാവുന്നത് വരുന്നതാണ്. രാത്രി മൊബൈലിൽ സിസ്റ്റത്തിൽ കൂടുതൽ നേരം നോക്കി നിൽക്കുന്ന സമയത്ത് വരുന്ന ചില പ്രോബ്ലംസാണ്. റിലാക്സ് കേട്ടോ. ഈ ഒരു ഏരിയയിൽ പെയിൻ തോന്നുന്നുണ്ടോ? ഓക്കെ, ഇവിടെ ഉണ്ടല്ലേ. ഓക്കെ, പുറകോട്ട് ഇറങ്ങി. ഓക്കെ, കൈമുട്ട് മടിക്കോളൂ. ലൂസാകട്ടോ ബോഡി. ലൂസാവണേ. ഓക്കെ, കയറി കിടന്നു. കയറി കിടന്നു. Who's അത്യാവശ്യം നെക്ക് പെയിനും ബാക്ക് പെയിനും ഒക്കെ ഉണ്ടായിരുന്നു. ഈ ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റാണ് ചെയ്തത്. ഒരു നല്ല റിലാക്സേഷൻ ഉണ്ട്. നല്ല അടിപൊളി.